വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12 ഒന്ന് മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. സമർപ്പണത്തിന്റെ പരിമളം. തൈലത്തിന്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. മറിയത്തിന്റെ സമർപ്പണത്തിന്റെ പരിമളമായി നമുക്കതിനെ വ്യാഖ്യാനിക്കാം. അവളിലെ നന്മയുടെയും ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും സുഗന്ധം കൂടിയായിരുന്നു അത്. ക്രിസ്തുവിന് തന്നെ തന്നെ ഒരു വ്യക്തി പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ അയാളുടെ ജീവിതം മറ്റുള്ളവർക്ക് സുഗന്ധം നൽകുന്നു. ആ സമർപ്പണം പൂർത്തിയാകാതെ വരുമ്പോൾ ചിലപ്പോൾ ദുർഗന്ധമുണ്ടാവുകയും ചെയ്യുന്നു. നമുക്ക് ചിന്തിക്കാം, നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ പരിമളം പരത്തുന്ന രീതിയിൽ നമ്മുടെയൊക്കെ സമർപ്പണ വഴികളിൽ നാം ദൈവത്തോടും മനുഷ്യരോടും പ്രതിബദ്ധതയുള്ളവരാണോ എന്ന്.